നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രവാസി വ്യവസായി ഗഫൂർ ഹാജിയുടെ മരണം സംബന്ധിച്ച അന്വേഷണം തങ്ങളിലേക്ക് എത്തുന്നുവെന്ന് മനസ്സിലാക്കിയ പ്രതികൾ സ്ത്രീകളെ മറയാക്കി ഇരവാദം ഉന്നയിച്ച് രക്ഷപ്പെടാനും പോലീസും മറ്റും പീഡിപ്പിക്കുന്നുവെന്ന പുകമറ സൃഷ്ടിക്കാനും ശ്രമിച്ചെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചാണ് സംശയമുള്ളവരെ ചോദ്യം ചെയ്യുന്നതെന്ന് പോലീസ് സ്ഥാപിച്ചതോടെ ആരോപണങ്ങളുടെ മുനയൊടിഞ്ഞു. വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന സഹായികളിൽ ചിലർ ഒറ്റ ദിവസം കൊണ്ട് ലക്ഷങ്ങൾ അടച്ചു തീർത്ത് വാഹന വായ്പ ഒഴിവാക്കിയതായും അന്വേഷണ സംഘം കണ്ടെത്തി. തട്ടിപ്പ് സംഘത്തിലുള്ള ചിലരുടെ ഫോൺ ലൊക്കേഷൻ ഗഫൂർ ഹാജി കൊല്ലപ്പെടുന്ന ദിവസം പൂച്ചക്കാട് പ്രദേശത്ത് കണ്ടെത്തിയതും നിർണായകമായി. മരിച്ച ഗഫൂർ ഹാജിയും ജിന്നുമ്മ എന്ന് അവകാശപ്പെടുന്ന കേസിലെ രണ്ടാം പ്രതി കെ എച്ച് ഷമീനയും കൈമാറിയ വാട്സപ്പ് സന്ദേശങ്ങളും പോലീസ് വീണ്ടെടുത്തു. അതേസമയം പ്രവാസി വ്യവസായി കാസർകോട് പള്ളിക്കര പൂച്ചക്കാട്ട് അബ്ദുൾ ഗഫൂർ ഹാജിയുടെ മരണത്തിൽ പോലീസിനെതിരെയും കുടുംബം. പ്രതികളുടെ പേരടക്കം നൽകി പരാതി നൽകിയിട്ടും ആദ്യഘട്ടത്തിൽ ബേക്കൽ പോലീസ് കാര്യമായ അന്വേഷണം നടത്തിയില്ലെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. പ്രതികൾക്ക് കർണാടകയിൽ അടക്കം കണ്ണികളുണ്ടെന്നും അബ്ദുൾ ഗഫൂറിന്റെ ബന്ധുക്കൾ പറഞ്ഞു. 2023 April 14 ഗഫൂറിന്റെ മരണം. സംഭവത്തിൽ വീടുകളിൽ പോയി ആഭിചാരക്രിയ നടത്തുന്ന മന്ത്രവാദിനി ഉദുമ മിത്തലെ മങ്ങാട് കുളിക്കുന്ന് സ്വദേശിനി കെ എച്ച് ഷമീന എന്ന ജിന്നുമ്മ, ഭർത്താവ് ഉളിയത്തടുക്ക നാഷണൽ നഗർ സ്വദേശി ടി എം ഉബൈദ് എന്ന ഉവൈസ്, സഹായികളായ പള്ളിക്കര കീക്കാൻ മുക്കൂട് ജിലാനി നഗറിലെ അസ്നിഫ, മധുർ കൊല്ല ഹൌസിൽ ഐഷ എന്നിവരെ കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തിരുന്നു. ഗഫൂറിന്റെ വീട്ടിലുണ്ടായിരുന്ന 596 pounds തട്ടിയെടുക്കാനായിരുന്നു കൊലപാതകം നടത്തിയതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. പ്രതികൾ അബ്ദുൾ ഗഫൂർ ഹാജിയുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് നേരത്തെ കുറച്ച് സ്വർണം വാങ്ങിയിരുന്നു. ഇത് തിരിച്ചു ചോദിക്കാൻ തുടങ്ങിയതോടെ പണം ഇരട്ടിപ്പിച്ചു നൽകാൻ സഹായിക്കാമെന്ന് പറഞ്ഞാണ് പ്രതികൾ സംഭവ ദിവസം വീട്ടിലെത്തിയത്. തുടർന്നായിരുന്നു കൊലപാതകം. മാന്ത്രിക ഗുണങ്ങൾ ഉണ്ടെന്ന് വിശ്വസിപ്പിച്ച ചില മരുന്നുകൾ ഗഫൂറിന് നൽകിയ ശേഷമായിരുന്നു കൊലപാതകം. വീട്ടിൽ അലമാരയിൽ ഉണ്ടായിരുന്ന സ്വർണവും കവർന്നു. പ്രതികൾ തട്ടിയെടുത്ത സ്വർണം കാസർകോട്ട് 5 jewelry വിറ്റെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. സമാന രീതിയിൽ എന്തെങ്കിലും കുറ്റകൃത്യത്തിൽ ഇവർ പങ്കാളികളായിട്ടുണ്ടോ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിച്ചു വരികയാണ്. പലയിടങ്ങളിൽ നിന്നായി ധാരാളം പണം ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. തകിട് മന്ത്രിച്ച് നൽകിയാൽ പോലും 50,000 rupees ജിന്നുമ്മ കൈ പറ്റിയിരുന്നതെന്നാണ് സൂചന. ജിന്നുമ്മയുടെ ഉവൈസിന്റെയും സാമ്പത്തിക ഇടപാടുകളെ പറ്റിയും അന്വേഷിക്കും. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉണ്ടോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കും. മന്ത്രവാദത്തിനൊടുവിൽ മലയാളം സംസാരിക്കുന്ന പാത്തുട്ടി എന്ന കർണാടക പെൺകുട്ടിയുടെ ആത്മാവ് പ്രവേശിച്ചെന്ന നാട്യത്തോടെ മന്ത്രവാദിനി ഉറഞ്ഞു തുള്ളി പരിഹാര ക്രിയകൾ നിർദ്ദേശിച്ചു കഴിയുമ്പോൾ ഇരയിൽ നിന്ന് തട്ടിപ്പ് സംഘങ്ങൾ സ്വർണ്ണാഭരണം അടക്കം ലക്ഷങ്ങൾ കൈക്കലാക്കിയിരിക്കും. കർമ്മസമിതി ഭാരവാഹികൾക്കും പോലീസിനുമെതിരെ ഇവർ ഹൈക്കോടതിയും സമീപിച്ചിരുന്നു. അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഇപ്പോൾ അറസ്റ്റിലായ യുവതി കണ്ണൂരിലേക്ക് താമസം മാറ്റുകയും ചെയ്തിരുന്നു.